താൻ നോക്കിക്കേ, ഞങ്ങൾക്ക് ഒരു സുഹൃത്തിനെ കിട്ടി. ദാ അവൻ നന്നായിട്ട് മിററെ നോക്കി അവൻ കളിക്കുകയാണ്. ഞങ്ങളെ വിട്ടു പോകാൻ അവന് ഒട്ടും മനസ്സ് വരുന്നേയില്ല. ഞങ്ങളിങ്ങനെ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേ ഞങ്ങൾക്ക് കിട്ടിയൊരു സുഹൃത്താണ്. ഈ മരുഭൂമിയിൽ ഞങ്ങൾ ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് ഇതായപ്പോൾ ഞങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാ. അവന് മനസ്സിലായി ഞങ്ങളും വളരെ വിഷമത്തിലൊക്കെ ആയിരുന്നു, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാനാന്ന് തോന്നുന്നു അവൻ ഞങ്ങളോടൊപ്പം ഒന്ന് കൂടി. ഞങ്ങളുടെ കാറിൽ നിന്ന് അവൻ മാറുന്നേ ഇല്ല. കാറെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുക. ഞങ്ങൾ പോകുമ്പോ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അവൻ ഗ്ലാസ്സിൽ നോക്കി അവന്റെ സൗന്ദര്യം തന്നെ നോക്കും. നമ്മൾ മാത്രമല്ല ഗ്ലാസ്സിൽ നോക്കി സൗന്ദര്യം നോക്കുന്നത്. കിളികൾക്കും സൗന്ദര്യം ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നത്. കണ്ടോ, ഗ്ലാസ്സിൽ നോക്കുന്നുണ്ടോ? അവൻ അവനെ തന്നെ ഒന്ന് നോക്കുക. അവനാണോ അവളാണോ എന്നറിയില്ല. നല്ല ഭംഗിയില്ലേ കാണാന്? എന്താ ഇതൊന്ന് ഷാഡോ കാണുമ്പോഴ് അതിനൊരു ക്യൂരിയോസിറ്റി, അതൊന്നൊക്കെ കുത്തുന്നുണ്ട്. അത് കൊത്തുവാ. വേറെ ഒരു കിളിയാണെന്നാ വിചാരിക്കുന്നേ. നമ്മള് പലപ്പോഴും നോക്കി ഒരു കിളിയൊക്കെ കാണണമെന്ന് ഇവിടെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ ബിൻസി? ഇതിപ്പം നമുക്കിതാ എന്ത് ഫ്രീ ആയിട്ടാണ് ഒരു കിളിയെ നമ്മുടെ മുമ്പിൽ തന്നെ. ദൈവത്തിന്റെ ഓരോ കരവിരുതുകളെ. നമ്മൾ അകത്തായപ്പോൾ അവനിപ്പം പുറത്താണ്. ഈ ഭൂമിയിൽ എല്ലാത്തിനും ഓരോ സ്പേസ് ഉണ്ടല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ടല്ലേ? അതന്നെ, നമ്മളൊന്നും മാറിക്കൊടുത്തപ്പോ ചിറകൊക്കെ അങ്ങോട്ട് വിടർത്തുന്നുണ്ട്. ഒത്തിരി പൊല്യൂഷനൊക്കെ മാറി കണ്ട. അതിന്റെ കളി മാറുന്നില്ല. ഞങ്ങൾ പോകാൻ വണ്ടി എടുത്തതാണ്, എന്നിട്ടും അത് നമ്മളെ വിടുന്നില്ല. പിന്നെ അവനൊന്ന് ഇച്ചിരി നേരം കളിച്ചോട്ടെ, നമ്മൾ ആ കളി ഒന്ന് ആസ്വദിക്കാമെന്ന് കരുതി ഇതാ മുന്നിലോട്ട് വന്നു. തൊട്ടിപ്പുറത്തെ ഗ്ലാസ്സിലോട്ട് വന്നു. എല്ലാവർക്കും എല്ലായിടത്തും ഓരോ സ്പേസ് ഉണ്ടല്ലേ? അത് നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ വിജയം, ജീവിതത്തിൽ ഓരോ വിജയങ്ങളിൽ എത്തപ്പെടുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിന് എല്ലാവർക്കും ദൈവം നമ്മളെ ഭൂമിയിലോട്ട് അയച്ചപ്പോ അതിനൊരു പർപ്പസ് ഉണ്ടല്ലേ ബിൻസി?